വി4 എന്റർടൈൻമെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കൊട്ടാരക്കര മീൻപിടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. കോവിഡിന്റെ ഒക്കെ പ്രശ്നങ്ങൾ കാരണം ചിലപ്പോ അത് അടച്ചിട്ടേക്കാവുന്ന അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും അവിടെ പോയി അവിടെ ഒന്ന് പോയി നോക്കാം എന്താ അവസ്ഥയെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് കൊട്ടാരക്കര എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം പ്രദേശത്തോട്ടാണ്. കൊല്ലം ജില്ലയിലെ 5 താലൂക്കുകളിൽ ഒന്നാണ് കൊട്ടാരക്കര. 1942 വരെ ഈ പ്രദേശം എളയെടുത്ത് സ്വരൂപം എന്ന നാട്ടുരാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. എളയെടുത്ത് തമ്പുരാൻ്റെ കൊട്ടാരം ഈ കരയിലായിരുന്നു. അതിനാലാണ് കൊട്ടാരക്കര എന്ന് പേര് വന്നതെന്ന് പറയപ്പെടുന്നു. കൂടാതെ കഥകളിയുടെ ഉത്ഭവസ്ഥാനം കൊട്ടാരക്കരയിൽ നിന്ന് തന്നെയാണ്. 27 ഗ്രാമങ്ങളാണ് നമ്മുടെ കൊട്ടാരക്കര പ്രദേശത്തിനുള്ളത്. അപ്പോൾ നമ്മൾ നേരെ വെച്ച് പിടിക്കുന്നത് കൊട്ടാരക്കരയിലെ മീൻപിടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. ഞാൻ പഠിച്ച കോളേജിൻ്റെ അടുത്തായിട്ടാണ്. എനിക്ക് മറക്കാൻ പറ്റാത്തൊരു പ്രദേശമാണ് ആ സ്ഥലം, മീൻപിടിപ്പാറ. കാരണം അവിടെ ആ മീൻപിടിപ്പാറയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് മുങ്ങിയായിരുന്നു ഞാൻ. ആരുടെ പറഞ്ഞില്ല. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൂട്ടുകാരുടെ കൂടെ മീൻപിടിപ്പാറയിൽ പോയതാണ്. കുളിക്കാൻ വേണ്ടിയല്ല, ജസ്റ്റ് കാണാൻ. കാരണം നീന്തലറിയില്ല, വലിയ ആഴമൊന്നുമില്ലായിരുന്നു. അന്ന് ഈ ടൂറിസ്റ്റൊന്നും വന്നിട്ടില്ലായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പിട്ടുള്ള കഥയാണ്. അങ്ങനെ ആ കുഴിയിൽ കൊണ്ട് തന്നെ ഒരുത്തൻ പിടിച്ച് വലിച്ചിട്ടു. കുറച്ച് വെള്ളം കുടിച്ചു, എന്നാലും നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടായതുകൊണ്ട് പൊക്കിയെടുത്തു. അങ്ങനെ ആ ഒരു സ്ഥലം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് ആ സ്ഥലത്തോട്ട് പോകുന്നത്. എങ്ങനെയായെന്നൊന്നും അറിയില്ല, ടൂറിസ്റ്റ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണാൻ വേണ്ടിയാണ് ഇന്ന് പോകുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരാൻ താല്പര്യമുള്ളവർ കൊട്ടാരക്കര വന്നിട്ട് പുല്ലൂരോട്ട് പോകുന്ന വഴിയിൽ സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജിന് അടുത്തായിട്ടാണ് മീൻപിടിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായിരിക്കുകയാണ്. മഴയൊക്കെ പെയ്ത് തോറുന്ന ഒരു അന്തരീക്ഷമാണ്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. ഈ റോഡിലൂടെയൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങൾ കോളേജിൻ്റെ പുറകുവശത്തുള്ള റോഡിലൂടെ ആയിരുന്നു അവിടെ ആക്സസ് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യമേ. അപ്പോൾ നമ്മൾ അതിൻ്റെ എൻട്രൻസ് എത്തിയിരിക്കുകയാണ്. ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. കാരണം പണ്ട് ഇങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ടൂറിസ്റ്റ് ഏറ്റെടുത്തതിന് ശേഷം അവിടെ ഒരുപാട് വർക്കുകളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോകാം. അഡൾട്ട്സിന് 20 രൂപയാണ്, കിഡ്സിന് 10 രൂപ, ആ ഒരു ചാർജിലാണ്. പക്ഷേ ഇപ്പം താൽക്കാലികമായിട്ട് 2 മാസം കൊണ്ട് ക്ലോസ് ആണ് കൊറോണ കാരണം. അവരുടനെ ഒന്നും തുറക്കുന്ന കാര്യത്തിൽ ഒരു കൺഫർമേഷൻ വന്നിട്ട്, എന്നാലും നമുക്ക് പുറമേ നിന്നൊക്കെ ചുറ്റി കാണാവുന്നതേ ഉള്ളൂ. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ കലങ്ങിയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല വെള്ളത്തിൻ്റെ കളറിൻ്റെ മാറ്റം. പിന്നെ അങ്ങോട്ട് ദൂരോട്ട് മാറി ഒരു പാലമൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ പുതിയതായിട്ട് നിർമ്മിച്ചാണെന്ന് തോന്നുന്നു. അതൊക്കെ ആയിരിക്കണം അകത്തോട്ട് കയറി കാണേണ്ട കാഴ്ചകൾ. ഒരാൾക്കാർ വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ പഴയ രീതിയിലുള്ളൊരു മാറ്റം ഞാൻ കാണുന്നത്, മീനിൻ്റെ ഒരു ശില്പം വെച്ചിട്ടുണ്ട്. പിന്നെ നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ട്, കൈവരി എല്ലാം കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പാലം കാണുന്നുണ്ട് അവിടെ. പിന്നെന്താ, പിന്നെ അവിടെ ഒരു 1-2 ചെറിയ ചെറിയ ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഒരു മാറ്റം ഇവിടെ വന്നതിന്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്. വെള്ളം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷേ ഇന്ന് മഴയായതുകൊണ്ടായിരിക്കും കലങ്ങി വരുന്നത്. അല്ലാത്തപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല വെള്ളമാണ് കുളിക്കാനൊക്കെ. ഈ മീൻപിടിപ്പാറയിൽ കൂടുതലും വന്നുകൊണ്ടിരുന്നത് സ്കൂൾ കുട്ടികളും കോളേജുള്ളവരുമാണ്. ഇവിടെ മഴ സമയത്ത് നല്ല വെള്ളമുണ്ട്. കോളേജ് അടുത്തായതുകൊണ്ട് അവിടെ നിന്നുള്ള പിള്ളേരെല്ലാം ഇവിടെ വന്ന് ഒഴിവ് സമയങ്ങളിൽ കുളിക്കാറുണ്ടായിരുന്നു. ചില സമയത്ത് നല്ല വെള്ളം കാണും. ആ സമയത്തൊക്കെ കുളിക്കാൻ വരുന്ന നീന്തലറിയാത്ത പിള്ളേരൊക്കെ ഈ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. കുറേ സംഭവങ്ങൾ, ഇൻസിഡൻസ് ഇവിടെ നടന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പിട്ടുള്ള കഥയാണ്. അത് കഴിഞ്ഞ് കുറേ സെക്യൂർ ആക്കി ഇവിടെ. ടൂറിസ്റ്റിലൂടെ ഏറ്റെടുത്തപ്പോൾ വളരെ സെക്യൂറായി മാറിയിരിക്കുകയാണ് ഇവിടെ.
നമ്മൾ ഒരു പ്രാവശ്യം കണ്ട് ഇരിക്കേണ്ട ഒരു പ്രദേശം തന്നെയാണ് മീൻപിടിപ്പാറ. കുറച്ച് പഴയ ചിത്രങ്ങൾ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുകയാണ്. മീൻപിടിപ്പാറ നിർമ്മിക്കുന്നതിന് മുമ്പിട്ടുള്ള ചിത്രങ്ങളാണ്. ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരുന്നു പണ്ടത്തെ. പിന്നെ ഇത് പണിഞ്ഞു വന്നതിന് ശേഷം പണിഞ്ഞുകൊണ്ടിരുന്ന ശില്പമാണ്, മീൻ ശില്പമാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ലെങ്കിലും നല്ലൊരു ഒരു മനസ്സുഖം കിട്ടി കണ്ട്. ആ ഒരു അടിപൊളി ഒരു മയിലിനെ കണ്ടു വഴിയിൽ. നല്ല രസമുണ്ട് കാണാൻ തന്നെ. നമ്മൾ ക്യാമറ കൊണ്ട് ചെന്നിട്ട് തന്നെ അനങ്ങാതിരിക്കുകയാണ്. ഏതോ വീട്ടിൽ വളർത്തുന്നതാണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ തിരിച്ച് നേരെ നമ്മുടെ വീട്ടിലോട്ട് വെച്ചു പിടിക്കുകയാണ്. കോളേജിന്റെ പരിസരമൊക്കെ കടന്ന് കൊട്ടാരക്കര ടൗണിലോട്ട് കയറുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ പോട്ടെ, വീട്ടിലോട്ട് പോണം. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരു ട്രാവൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും കടന്നു വരുന്നതായിരിക്കും. അതുവരെ ചെറിയൊരു ബ്രേക്ക്.